പോത്തുകൽ പഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്ക് എത്രയും പെട്ടെന്ന് വാക്സിനേഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പോത്തുകൽ പ്രൈമറി ഹെൽത്ത് സെന്ററിലെ JHA പോത്തുകൽ പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ നിവേദനം നൽകി. ചൊവ്വാഴ്ച രാവിലെയോടെ PHSC എത്തിയാണ് നിവേദനം നൽകിയത്. പോത്തുകൽ പഞ്ചായത്തിൽ 300 കിടപ്പ് രോഗികളാണ് ഉള്ളത്. ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാക്സിനേഷൻ നൽകണം എന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ ജനപ്രതിനിധികൾ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നിവേദനം നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന കോവിഡ് ടെസ്റ്റിന് വേണ്ടത്ര രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല എന്ന് പൊതുജനങ്ങളിൽ നിന്നും ആക്ഷേപമുണ്ടായിരുന്നു. കിടപ്പ് രോഗികൾക്കായുള്ള വാക്സിനേഷൻ നൽകണമെന്നാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നെട്ടിക്കുളം PHCയിലാണ്. പിന്നെ നമ്മളിവിടെ വാക്സിൻ സംബന്ധിച്ച് ചില പരാതികൾ, പല ഭാഗങ്ങളിൽ നിന്നുള്ള പരാതി സംബന്ധിച്ച് ഇവിടെ മെഡിക്കൽ ഓഫീസറെ കാണാൻ വേണ്ടി വന്നതാണ്. മെഡിക്കൽ ഓഫീസർക്ക് ഞങ്ങൾ പഞ്ചായത്തിലെ UDF മെമ്പർമാർ എല്ലാവരും കൂടെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. പല പ്രാവശ്യങ്ങളിലായി ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയിലും അതുപോലെ തന്നെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് PHSCയിലുള്ള മെഡിക്കൽ ഓഫീസർ അതിനുള്ള പ്രാതിനിധ്യം കാണില്ല, അല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ പറയുന്ന പോലെ നമുക്ക് വാക്സിൻ എടുക്കാൻ കഴിയുള്ളൂ എന്നാണ്. എന്നാൽ കിടപ്പിലായ ഏകദേശം 300+ രോഗികൾ കിടക്കുന്ന ഒരു പഞ്ചായത്താണ് പോത്തുകൽ പഞ്ചായത്ത്, മലയോര മേഖലയാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കാത്ത പിന്നെ മെഡിക്കൽ ഓഫീസറാണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അതിന് തക്കതായ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തണം എന്നുദ്ദേശിച്ചിട്ട് ഞങ്ങൾ ഇന്നൊരു നിവേദനം മെഡിക്കൽ ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നല്ലൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പഞ്ചായത്തിൽ വാക്സിനേഷനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ഹെൽത്ത് സെന്ററിലെ ആരോഗ്യവകുപ്പാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നാണ് പറയുന്നത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. 300 കിടപ്പ് രോഗികളുള്ള പോത്തുകൽ പഞ്ചായത്തിൽ എത്രയും പെട്ടെന്ന് ഇവർക്ക് ആവശ്യമായ വാക്സിനേഷൻ നൽകണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ന്യൂസ് ബ്യൂറോ പോത്തുകൽ.